സാറെ, അതുപോലെ തന്നെ ഇപ്പൊ നമ്മള് ഇന്ത്യ മുന്നണിയെ കുറിച്ച്, ഇവരുടെ കോൺഗ്രസ് അടക്കമുള്ള നേതാക്കന്മാരൊക്കെ കൊടുത്തിട്ടുള്ള ഇന്ത്യ മുന്നണി, ഈ ഇന്ത്യ മുന്നണിയും എങ്ങനെയാണ് ഇപ്പോ നമ്മുടെ നാടൊന്നടക്കം, കേരളം ഒന്നടക്കം അല്ലാതെ എല്ലാ സ്റ്റേറ്റുകളും ബന്ധപ്പെട്ട് എടുക്കുകയാണെങ്കിൽ ആ ഒരു ഇലക്ഷൻ വിശകലനം എങ്ങനെയാണ് വരിക? പല സംസ്ഥാനങ്ങളിൽ നടക്കാനിരിപ്പുണ്ടെങ്കിൽ പോലും ഇന്ന് അവരുടെ ശക്തി എന്താണ്, ശക്തി ക്ഷയം എന്താണ്, എന്തായിരിക്കും അത് റിസൾട്ടിലേക്ക് എത്തുക? ഇന്ത്യ മുന്നണി എന്ന് പറയാൻ ഒരു മുന്നണി നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്ന ഒറ്റ സംസ്ഥാനമേ ഉള്ളൂ, അത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണി ഏതാണ്ട് കൂടുതൽ സീറ്റുകൾ നേടാനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നത് ഒഴിച്ചു നിർത്തിയാൽ മറ്റൊരു സംസ്ഥാനത്ത് ഇന്ത്യ മുന്നണി ഇല്ല. പിന്നെ ഉണ്ടാകാമായിരുന്ന ഏറ്റവും വലിയ സംസ്ഥാനം പശ്ചിമ ബംഗാളായിരുന്നു. അവിടെ തൃണമൂൽ പറഞ്ഞു ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചോളാം, ഞങ്ങൾക്ക് കോൺഗ്രസും വേണ്ട സി പി എമ്മും വേണ്ട എന്ന് പറഞ്ഞു. ഇനി അഥവാ ഉണ്ടാകാമായിരുന്നത് ബീഹാർ ആയിരുന്നു. ബീഹാറില് ഇപ്പോ മായാവതിയുടെ പാർട്ടി ബീഹാറിലും യു പിയിലും ഒന്നും ഒരു മുന്നണിയിലും കൂടുന്നില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചോളാം എന്ന് പറഞ്ഞു. മഹാരാഷ്ട്രയായിരുന്നു മറ്റൊരു സാധ്യതയുണ്ടായിരുന്നത്. പക്ഷെ മഹാരാഷ്ട്രയില് എൻ സി പിയും ശിവസേനയും രണ്ടായി പിളരുകയും അവിടുത്തെ ഏറ്റവും വലിയ മുന്നണിയായി ബി ജെ പി മുന്നണി, എൻ ഡി എ മുന്നണി മാറുകയും ചെയ്തപ്പോൾ മഹാരാഷ്ട്രയിലും ആ പ്രതീക്ഷയില്ലെന്നായി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ തമിഴ്നാടിന് പുറത്ത് ഇന്ത്യ മുന്നണി ഇല്ല എന്ന് പറയുന്നതാണ് ദേശീയ രാഷ്ട്രീയത്തിൽ നമ്മൾ കാണുന്ന കാഴ്ച. ഇനി ഇന്ത്യ മുന്നണി ഉണ്ടാക്കാമായിരുന്ന ഒരു പ്രദേശം പഞ്ചാബാണ്. പഞ്ചാബില് ആം ആദ്മി പാർട്ടി, അതല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി, അകാലി ദൾ ഇവരെല്ലാം കൂടി ചേർന്ന് നിന്നുകൊണ്ട് ബാക്കി എല്ലാ പാർട്ടികളെയും സ്വരൂപിച്ചുകൊണ്ട് കർഷക സമരത്തിന്റെ ഇറ്റില്ലമായ അവിടെ കർഷക സംഘടനകളെയും കൂടി മുൻനിർത്തിക്കൊണ്ട് വേണമെങ്കിൽ ഒരു ഇന്ത്യ മുന്നണി പ്രതീതി ഉണ്ടാക്കാമായിരുന്നു. ഏറ്റവും അനുയോജ്യമായ സ്ഥലം ഒരുപക്ഷെ തമിഴ്നാടിനേക്കാൾ ഏറ്റവും അനുയോജ്യമായ സ്ഥലം പഞ്ചാബായിരുന്നു, ഉണ്ടായില്ലല്ലോ. അപ്പോൾ ഇന്ത്യ മുന്നണി എന്നുള്ളത് നമ്മുടെ ഡി എം കെ സ്റ്റാലിന്റെ കേവലം ഒരു കളിപ്പാവയായി, അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ കിടക്കുന്ന ഒരു സംവിധാനമായി മാറി. തമിഴ്നാട്ടിന് പുറത്ത് ഇന്ത്യ മുന്നണി ഇല്ല എന്ന് നിസ്സംശയം നമുക്ക് പറയാം. അതുകൊണ്ട് ഈ ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ ആദ്യം മരിച്ചു വീഴുന്നത് ഇന്ത്യ മുന്നണി ആയിരിക്കും, അതിനുശേഷം കോൺഗ്രസ് ആയിരിക്കും. അപ്പോൾ ദേശീയ രാഷ്ട്രീയം എന്നുള്ളത് പ്രാദേശിക പാർട്ടികൾ ഒരു വശത്തും ബി ജെ പി മറുവശത്തും എന്ന നിലയിലാവും. ചിലപ്പോൾ ഞാൻ സംശയിക്കുന്നത് കോൺഗ്രസിന്റെ എം പിമാരുടെ എണ്ണം തൃണമൂൽ കോൺഗ്രസിനേക്കാൾ അല്ലെങ്കിൽ ഡി എം കെയേക്കാൾ കുറഞ്ഞു പോയാലും അത്ഭുതപ്പെടാനില്ല. ഇപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് കർണാടകത്തില് ഭരണമുണ്ട്, ഞങ്ങൾക്ക് തെലുങ്കാനയിൽ ഭരണമുണ്ട്, ഞങ്ങളിപ്പോ ഹരിയാന പിടിക്കും എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ഡൽഹിയിൽ ഭരണമുണ്ട്. പക്ഷെ ഡൽഹിയിൽ ഭരണമുള്ളപ്പോഴും ഇലക്ഷൻ നടക്കുമ്പോൾ 7-7 സീറ്റും അത് ബി ജെ പിക്ക. കർണാടകത്തിലെ അവസ്ഥയിൽ ഇപ്പോഴും, ഞാൻ കർണാടകത്തിലെ പ്രഭാരി കൂടിയാണ്, എനിക്ക് കർണാടകത്തിൽ പോയി ഈ കാര്യങ്ങൾ നേരിട്ട് കാണാൻ അനുഭവം ഉണ്ടായി. അവിടെ കഴിഞ്ഞ തവണ 28-25 സീറ്റ് ബി ജെ പിക്ക് ആയിരുന്നെങ്കിൽ ഇത്തവണ അത് എത്ര കുറഞ്ഞാലും ഒരു 1-2 സീറ്റ് കുറയാം, ചിലപ്പോൾ അത് കൂടുകയും ചെയ്യാം. അപ്പോൾ അധികാരമുള്ള കർണാടകത്തിൽ പോലും കോൺഗ്രസിന് ഒരു കുതിച്ചു മുന്നേറ്റമൊന്നും സാധ്യമല്ല. ചുരുക്കി പറഞ്ഞാൽ പ്രതിപക്ഷത്തിലെ ഏറ്റവും വലിയ പാർട്ടി 1-ാം സ്ഥാനവും 2-ാം സ്ഥാനവും 3-ാം സ്ഥാനവും എന്ന് പറഞ്ഞ് മത്സരിക്കുന്നത് കോൺഗ്രസ്, ഡി എം കെ, തൃണമൂൽ കോൺഗ്രസ് തമ്മിലായിരിക്കും. ഇതിലെ ആര് മുന്നിൽ വരും എന്നുള്ളത് അവരും മത്സരിക്കുന്നുണ്ട്. കാരണം രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി പ്രഖ്യാപിക്കാൻ മമത തയ്യാറല്ല, സ്റ്റാലിനും തയ്യാറല്ല. കാരണം സീറ്റിന്റെ എണ്ണത്തിൽ പ്രതിപക്ഷത്തെ ഏറ്റവും നമ്പർ 1 ആയിട്ട് വരാൻ സാധ്യതയുള്ള ഈ 3 പാർട്ടികളിൽ കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസ്, ഡി എം കെ, ഇതിൽ ഏത് നേതാവിനും പ്രധാനമന്ത്രി മോഹം ഉള്ളതുകൊണ്ട് അവര് ഒരിക്കലും ഇവർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പരസ്പരം സഹായിക്കുമെന്നും തോന്നുന്നില്ല. ഇതാണ് ദേശീയ തലത്തിലുള്ള പ്രതിപക്ഷത്തിന്റെയും അവസ്ഥ. സാർ, നമ്മുടെ രാഹുൽ ഗാന്ധി, ഓ സോറി, രാഹുൽ ഗണ്ഡി, പുള്ളിയെ കുറിച്ചുകൂടി നമ്മൾ തന്നെ സൂചിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പൊ വയനാടിൽ വന്ന സമയത്ത് തന്നെ നമ്മൾ കണ്ടു മുസ്ലിം ലീഗിന്റെ കൊടി പോലും ഉയർത്താൻ പറ്റാത്ത രീതിയിലേക്ക്, മുസ്ലിം ലീഗിനെ തഴയുന്ന രീതിയിലേക്ക് അതിനെ അവരുടെ കൊടിയൊന്നും ഉയർന്ന് നമ്മൾ കണ്ടില്ല. ഒരുപാട് ബലൂണുകളിലൊക്കെയാണ് പിന്നെ പച്ചക്കളർ കണ്ടത് നമ്മൾ. മാത്രമല്ല അദ്ദേഹത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആ ഒരു പ്രചരണം, വയനാട് വന്നിട്ടുള്ള പ്രചരണം, ഇനി അയാളുടെ സ്ഥാനാർത്ഥിത്വം, ഇതുകൂടി ഒന്ന് പരാമർശിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ബി ജെ പി ഞങ്ങളെ തടഞ്ഞു എന്നാണ് കോൺഗ്രസ് പറയുന്നത്. പച്ചക്കൊടി ഉയർത്തുന്നതിൽ നിന്നും ബി ജെ പി ഞങ്ങളെ തടഞ്ഞു, ബി ജെ പിയുടെ പ്രചരണങ്ങളെ നേരിടാൻ വേണ്ടി ഞങ്ങൾക്ക് കൊടി താഴെ വെക്കേണ്ടി വന്നു. അപ്പോൾ ഒരു ചാനൽ ചർച്ചയിൽ ഞാൻ ചോദിച്ചു, ഞങ്ങൾ പച്ചക്കൊടി ഉയർത്തുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് ബി ജെ പിക്ക് പച്ചക്കൊടിയോട് എതിർപ്പില്ല. കാരണം ബി ജെ പിയുടെ കൊടിയുടെ പകുതി പച്ചയാ, കോൺഗ്രസിന്റെ കൊടിയുടെ 1/3 പച്ചയാ,
അപ്പൊ ബി ജെ പി പച്ചക്കൊടി ഉയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളും പച്ചക്കൊടി ഉയർത്തും. കോൺഗ്രസിന്റെ കൊടിയുടെ മൂന്നിലൊന്ന് പച്ചയാണെന്ന് പറയാനുള്ള ആർജവം, ആത്മവിശ്വാസം, നട്ടല്, തൻ്റെടം, ഇതൊന്നും കോൺഗ്രസ്സിന് ഇല്ലാതെ പോയി. കാരണം എന്താണ്? കോൺഗ്രസ് ആദർശാത്മക പാർട്ടിയല്ല. എന്നാൽ മുസ്ലിം ലീഗ് ആദർശാത്മക പാർട്ടിയാണോ? അതുമല്ല. ഞങ്ങളുടെ കൊടി പിടിക്കാൻ കഴിയാത്തവർ ഞങ്ങളുടെ വോട്ട് തരില്ല എന്ന് പറയാനുള്ള ആദർശം മുസ്ലിം ലീഗിന് ഇല്ല. അപ്പൊ ലീഗിനാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും കൊടിയും ആദർശവും ഒന്നും ഞങ്ങളെ ബാധിക്കുന്നില്ല, അധികാരമാണ് വലുത് എന്ന് പ്രഖ്യാപിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. ഇതിന്റെ കാരണം ആരാണ്? ഇതിന്റെ കാരണം ആദർശം എന്താണ് എന്ന് ഒട്ടും അറിയില്ലാത്ത രാഹുൽ ഗാന്ധിയാണ്. സത്യത്തിൽ രാഹുൽ ഗാന്ധിയെ ന്യായീകരിക്കാൻ വേണ്ടി ചാനൽ ചർച്ചകളിൽ, അതുപോലെ പത്രമാധ്യമങ്ങളിൽ വരുന്ന കോൺഗ്രസ് വക്താക്കൾ ഞങ്ങൾ എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്തിയിരിക്കുന്നതെന്ന് വിശദീകരിക്കാറുണ്ട്. പാകിസ്ഥാൻ ഉണ്ടാക്കിയ ലീഗല്ല ഇത്, ഇത് ദേശീയ ലീഗാണ്, ഇന്ത്യൻ യൂണിയൻ ലീഗാണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഇതൊക്കെ പറഞ്ഞുകൂടെ? ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്, പാകിസ്ഥാന്റെ ലീഗല്ല, ഇത് ദേശീയതയുള്ളതാണ്, ഇത് ഞങ്ങളുടെ സഖ്യകക്ഷിയാണ് എന്നൊന്നും പറയാൻ രാഹുൽ തയ്യാറാവുന്നില്ലല്ലോ. അപ്പോൾ ഇന്ത്യ എന്താണ്, അല്ലെങ്കിൽ കോൺഗ്രസ് എന്താണ്, ലീഗ് എന്താണ് എന്നുപോലും വിവരമില്ലാത്ത, പൊളിറ്റിക്കൽ ലിറ്ററസി ഒട്ടുമില്ലാത്ത ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. അതിന്റെ കാരണം അദ്ദേഹത്തിന്റെ പാരമ്പര്യമാണ്. മുസ്ലിമാണോ എന്ന് ചോദിച്ചാൽ പറയാൻ തന്റെ ഇടയില്ല. എന്നാൽ മുത്തച്ഛന്റെ മുത്തച്ഛൻ മുസ്ലിം ആയിരുന്നു എന്നുള്ളത് സത്യം. അതുപോലെ തന്നെ ഹിന്ദു ആണോ എന്ന് ചോദിച്ചാൽ ഹിന്ദു ആണെന്ന് പറയാനും പറ്റില്ല, കാരണം മാമോദിസ സർട്ടിഫിക്കറ്റ് വളരെ വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്. അപ്പൊ മാമോദിസ സർട്ടിഫിക്കറ്റ് എടുത്ത് വെച്ചിട്ട് ഞാൻ ഹിന്ദു ആണെന്നും പറയാൻ പറ്റില്ല. എന്നാൽ ഹിന്ദുക്കൾ ഉള്ളിടത്ത് ചെല്ലുമ്പോ എല്ലാം വാരി പൊതച്ച് കടുവ വരയും ചന്ദനവും പൂശി കുടുമുലി വരെ ഇട്ടിട്ടാണ് ക്ഷേത്ര ദർശനം നടത്തുന്നത്. അപ്പോൾ ഇത് എന്ത് ജന്തുവാണ് എന്ന് ആർക്കും പിടികിട്ടുന്നില്ല. ഇപ്പം നരേന്ദ്രമോദി ഹിന്ദു ആണെന്ന് പറയാൻ യാതൊരു പേടിയില്ല. ആ നരേന്ദ്രമോദിയുടെ കൂടെ നിൽക്കുന്ന ആർക്കും ഒരു ഭയവുമില്ല. അനിൽ ആന്റണി ക്രിസ്ത്യാനിയാണെന്ന് പറയാൻ അനിൽ ആന്റണിക്ക് യാതൊരു ഭയവുമില്ല, യാതൊരു വിലക്കും ഇല്ല. പക്ഷെ ഞാൻ ഹിന്ദു ആണോ ഞാൻ മുസ്ലിം ആണോ എന്ന് തിരിച്ചറിയാൻ വയ്യാതെ, ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ മേലാത്തെന്ന് പറഞ്ഞ പോലെ, ഞാൻ ഹിന്ദു ആണോ ഞാൻ മുസ്ലിം ആണോ പാഴ്സി ആണോ ഇതൊന്നും അറിയാൻ മേലാത്ത ഒരു ഐഡന്റിറ്റി ക്രൈസിസിലാണ് രാഹുൽ ഗാന്ധി നിൽക്കുന്നത്. ഇത് രാഹുൽ ഗാന്ധി നല്ല ഒരു പ്രതീകമാണ്, ഇന്ന് പ്രതിപക്ഷത്തിന്റെ നല്ല പ്രതീകമാണ്. ആണുമല്ല പെണ്ണുമല്ല ഹിന്ദുവല്ല ക്രിസ്ത്യാനിയല്ല മുസ്ലിമുമല്ല. പണ്ട് ഇതുപോലെ ഒരു സന്ദർഭം ഉണ്ടായിരിക്കുന്നത് ഹിരണ്യകശിപുവിന്റെ കഥയിലാണ്. ഹിരണ്യകശിപു വളരെ വലിയ ഒരു ഡിമാൻഡ് വെച്ചല്ലോ, രാത്രി കൊല്ലരുത്, പകല് കൊല്ലരുത്, മുറിക്ക് അകത്ത് വെച്ച് കൊല്ലരുത്, പുറത്ത് വെച്ച് കൊല്ലരുത്, ആയുധം ഉപയോഗിച്ച് കൊല്ലരുത്, ആകാശത്ത് വെച്ച് കൊല്ലരുത്, ഭൂമിയിൽ വെച്ച് കൊല്ലരുത്, ഇങ്ങനെ എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പം നരസിംഹം എന്താ ചെയ്തതെന്ന് നമുക്ക് അറിയാമല്ലോ. വാതിൽപ്പടിയിൽ ഇരുന്ന് മടിയിൽ വെച്ച് നഖം കൊണ്ട് കീറിക്കൊന്നു. ഇവിടെ ശ്രീമാൻ സാക്ഷാൽ നരേന്ദ്രമോദിയുടെ ആരാധനാ മൂർത്തി എന്ന് പറയുന്നത് നരസിംഹമൂർത്തിയാണ്. ഈ ഇലക്ഷൻ വന്നു കഴിയുമ്പോ ഈ രാഹുലിൽ നിന്ന് ഈ ആ നരസിംഹമൂർത്തി മടിയിലോട്ട് വെച്ച് വലിച്ചു കീറി കൊടൽമാല കഴുത്തിലണിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ കാഴ്ച കാണുമ്പോൾ ഞെട്ടിമറച്ച് വീഴുന്നത് ഇന്ത്യയിലെ പ്രതിപക്ഷമല്ല, ഇന്ത്യയിലെ മീഡിയ അല്ല, അമേരിക്ക, കാനഡ, അതുപോലെ തന്നെ ആസ്ട്രേലിയ, ബ്രിട്ടൻ, ജർമ്മനി, സ്വീഡൻ, നോർവേ, ഫ്രാൻസ് അടക്കമുള്ള വൻശക്തി രാഷ്ട്രങ്ങൾ, ഇൻക്ലൂഡിങ് ചൈന, നമ്മുടെ ശത്രുരാജ്യമായ പാകിസ്ഥാൻ, ഇവരാണ് ഞെട്ടിമറച്ച് വീഴാൻ പോകുന്നത്. ഏതായാലും അവിടെ ആ ഹിരണ്യകശിപുവിനെ വധിക്കുന്ന ഒരു രംഗത്തോടു കൂടിയായിരിക്കും 4-ാം തീയതി ഉച്ച കഴിയുമ്പോൾ നമ്മൾ ചാനലുകളിൽ ഇലക്ഷൻ റിസൾട്ട് കാണുന്നത്.